നമ്മുടെ ഫാമിൽ പുതിയ ബാച്ച് കോഴി വരുന്നുണ്ട്. അപ്പോൾ അതിന് തന്നെ നമ്മൾ ബ്രൂഡിങ് സെറ്റ് ചെയ്യാണ്. നേരത്തെ നമ്മൾ ചരിപ്പൊടി കറക്റ്റ് നമ്മൾ പരത്തി റെഡിയാക്കിയായിരുന്നു. ഇനി എന്താ പണി എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ പേപ്പർ വരിക്കലാണ്. കാരണം മമ്മി ഉണ്ട്, സോനു ഉണ്ട്. സോനു നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ന്യൂസ് പേപ്പർ നമ്മൾ ആദ്യം എങ്ങനെ ഇടിക്കുന്നത് കണ്ടോ, ഇത് 2 ഷീറ്റാണ്. 2 ഷീറ്റ് നമ്മൾ പേപ്പർ ഇടുന്നുണ്ട്. ഉണ്ട് ഇങ്ങനെ ജസ്റ്റ് സൈഡിലേക്ക് ഒന്ന് നമ്മൾ ലേശം പൊക്കിയിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. കാരണം ചരിപ്പൊടി ഇതിൻ്റെ ഉള്ളിലേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ നമ്മൾ മൊത്തം ഇത് കവർ ചെയ്യണം. ആദ്യം നമ്മൾ ഒരു ലൈൻ ഇങ്ങനെ ഇട്ട് പോവാണ്. രണ്ടാമത് അതിൽ ഇങ്ങോട്ട് ഉള്ളിലേക്ക് ഒന്നും കയറ്റിയിടും. അവസാനം നമ്മളിതിൻ്റെ സെൻറ്ററിൽ വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ബ്രൂഡിങ്ങിന് മൊത്തം നമ്മൾ പേപ്പർ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ ഷെഡിൽ നമ്മൾ 4 ബ്രൂഡിങ്ങിൽ നമ്മൾ പേപ്പർ വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് താഴെ 2 ഷെഡിനും കൂടി നമുക്ക് പേപ്പർ വിരിക്കാണ്ട്.